ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണി ഭദ്രമായി. നാല് സ്വതന്ത്ര MLA മാർ കൂടി പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഇനി BJP യുടെ നോമിനേറ്റഡ് അംഗങ്ങൾ എത്തിയാലും ഇന്ത്യ മുന്നണിയെ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ജമ്മു കാശ്മീരിൽ നാല് സ്വതന്ത്രന്മാർ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയെ കണ്ടാണ് പാർട്ടിക്കും മുന്നണിക്കും പിന്തുണ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ ജമ്മു കാശ്മീരിൽ ഇന്ത്യ മുന്നണിക്ക് 51 സീറ്റുകളായി മാറി. പ്യാരലൽ ശർമ്മ, സതീഷ് ശർമ്മ, ചൗധരി മുഹമ്മദ് അക്രം, ഡോക്ടർ രാമേശ്വർ സിംഗ് തുടങ്ങിയവരാണ് ഇന്ത്യ മുന്നണിക്കും കോൺഗ്രസിനും പിന്തുണ പ്രഖ്യാപിച്ചത്. ചമ്പ്, സുരാൻകോട്ടെ, ബാനി തുടങ്ങിയ സീറ്റുകളിൽ നിന്നാണ് ഇവർ വിജയിച്ചു വന്നത്. ഇതോടെ ഇവർ ഏതെങ്കിലും ഒരു പാർട്ടിയിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ, അതായത് കോൺഗ്രസിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ അവർക്ക് 10 സീറ്റുകളും, അല്ല NCയിൽ അംഗത്വം എടുക്കുകയാണെങ്കിൽ അവർക്ക് 46 MLA മാരും ആകും. ഇതിൽ ലെഫ്റ്റനന്റ് ഗവർണർമാർ നാമനിർദ്ദേശം ചെയ്യുന്ന 5 പേർ ഉൾപ്പെടുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒമർ അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസിന് 42 സീറ്റുകളാണ് ലഭിച്ചത്. കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ അവർക്ക് വലിയ ശക്തിയായി മാറി. കോൺഗ്രസിന് പക്ഷേ 6 സീറ്റുകൾ മാത്രമേ ലഭിച്ചുള്ളൂ. BJP ക്ക് 29 സീറ്റുകൾ വിജയിക്കാൻ സാധിച്ചു. 3 സ്വതന്ത്രരുടെ പിന്തുണ കൂടി അവർക്ക് ലഭിച്ചു എന്നാണ് വാർത്തകൾ വരുന്നത്. അങ്ങനെയായാൽ പാർട്ടിയുടെ നിയമസഭയിലെ അംഗബലം 32 ഉയരും. നേരത്തെ ജമ്മുകാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കാനുള്ള ഒരു പ്രമേയം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ തന്നെ പാസാക്കുമെന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും നാഷണൽ കോൺഫറൻസ് നേതാക്കളും അറിയിച്ചിരുന്നു. പ്രമേയം പാസാക്കിയാൽ ഉടൻ തന്നെ അത് പ്രധാനമന്ത്രിക്ക് കൈമാറുകയും ചെയ്യും. അങ്ങനെ കേന്ദ്രത്തിന്റെ തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കാൻ സമ്മതിക്കാതെ ശക്തമായൊരു ഭരണം നടത്താൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയത്. ഏതായാലും BJP സ്വപ്നം കണ്ട് നടന്നിരുന്ന ഒരു ജമ്മുകാശ്മീരല്ല. ആ ജമ്മുകാശ്മീർ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് സ്വന്തമായിരിക്കുന്നു. കോൺഗ്രസിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഓരം ചേർന്ന് നടന്നതുകൊണ്ട് തന്നെയാണ് നാഷണൽ കോൺഫറൻസിൽ പ്രതീക്ഷ വന്നത്. പ്രത്യേക പദവികൾ എടുത്തു കളഞ്ഞ് കശ്മീരിന്റെ അവകാശങ്ങൾ പിടിച്ചെടുത്തത് കോൺഗ്രസ് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവന്നത്. ലോക മനുഷ്യാവകാശ സംഘടനകൾ വരെ അതിൽ ഇടപെട്ടു. എന്നാൽ ഇപ്പോൾ വലിയ തിരിച്ചുവരവിലൂടെ കോൺഗ്രസ് സഖ്യം, അല്ലെങ്കിൽ ഇന്ത്യാ സഖ്യം, BJP ക്കും നരേന്ദ്രമോദിക്കും കനത്ത തിരിച്ചടി തന്നെയാണ് ജമ്മുകാശ്മീരിൽ നൽകിയത്. ഈ 4 MLA മാരുടെ പിന്തുണ കൂടി ലഭിച്ചതോടെ കശ്മീർ BJP സർക്കാരിന് എതിരാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ടിരിക്കുന്നു. ലെഫ്റ്റനന്റ് ഗവർണറുടെ 5 നോമിനികളും ചേർന്നാലും കേവല ഭൂരിപക്ഷത്തിന് 48 സീറ്റുകൾ വേണമെന്നിരിക്കെ 51 എന്ന നിലയിലേക്ക് നീങ്ങിയതിനാൽ ഇന്ത്യ സഖ്യത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നത് നരേന്ദ്രമോദിയുടെ നീക്കം സർവത്ര പാളി എന്ന് തന്നെ പറയാം.